എടുക്ക ചേച്ചിയമ്മ. കേസ് ജയിച്ചതിന്റെ ചെലവല്ലേ, എനിക്കെങ്ങും വേണ്ട. എന്താ ചേച്ചിയമ്മ ഇത്? സിദ്ധുവേട്ടന്റെ ഇടപെടൽ കൊണ്ട് മാത്രം ഈ കേസ് ജയിക്കാൻ പറ്റിയത്. സിദ്ധുവേട്ടൻ ജയിക്കുമ്പോ അത് നമ്മൾ ആഘോഷിക്കണ്ടേ? ആഘോഷിച്ചേനെ, വേറെ ആർക്കെങ്കിലും വേണ്ടിയുള്ള കേസായിരുന്നെങ്കിൽ. ഇതെനിക്ക് പറ്റില്ല ചന്ദ്രൻ. ജയശങ്കറും അയാളുടെ കുടുംബവും നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നോളാ ഞാൻ. എനിക്ക് ഈ ലഡ്ഡു ഇറങ്ങത്തില്ല. ചേച്ചിമ്മയ്ക്കറിയൂ, ഒരു വക്കീൽ എന്ന നിലയില് സിദ്ധുവേട്ടന്റെ മാർക്കറ്റ് ഉയർത്തിയ കേസായിരുന്നു ഇത്. തങ്കച്ചി കാണിച്ചത് കയ്യൂക്ക, തനി ഗുണ്ടായിസം. അതിനെ നിയമപരമായി നേരിട്ടു എന്നുള്ളത് സിദ്ധുവേട്ടന്റെ മിടുക്ക്. വേറെ ആരായിരുന്നെങ്കിലും പോലീസിന്റെ സഹായമേ തേടുമായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല. ഒരു സിവിൽ കേസായിട്ട് അതിങ്ങനെ കിടക്കും വർഷങ്ങളോളം. ആ വീട് തങ്കച്ചി വെച്ച് അനുഭവിക്കുകയും ചെയ്യും. സ്റ്റാറ്റസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിരിക്കുമല്ലോ കോടതി എന്തായാലും പറയുന്നത്. അത് ഒഴിവാക്കാനാ കളക്ടർക്ക് പരാതി കൊടുത്തത്. അതാണൊരു വക്കീലിന്റെ കഴിവ്. എപ്പോ എന്ത് ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയണം. ആ അറിവ് സിദ്ധുവേട്ടനുണ്ട്. അതുകൊണ്ടാ ചേച്ചിയമ്മ ഞാൻ ഈ ലഡു വാങ്ങിച്ചത്. അല്ലാതെ ചേച്ചിയമ്മയ്ക്ക് ഇഷ്ടാവില്ലെന്ന് അറിയാഞ്ഞിട്ടല്ല. സിദ്ധു ജയിക്കുന്നതും വളരുന്നതും ഒക്കെ എനിക്കിഷ്ടം തന്നെയാ. ഒന്നുമല്ലെങ്കിൽ അവൻ എന്റെ അനിയനല്ലേ. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ആ ജയശങ്കറിനോടും ആ അക്ഷരയോടും ആ കുടുംബത്തിനോടും ഉള്ള ദേഷ്യം എന്റെ ഉള്ളിൽ നിന്ന് പോകുന്നില്ല മോളെ. നിനക്കറിയോ, ഞാൻ പ്രാർത്ഥിച്ചതുപോലും കേസിൽ സിദ്ധു തോക്കണേന്നാ. അവൻ ജയിച്ചാ ജയിക്കുന്നതേ ജയശങ്കറും കുടുംബം ആണെന്നേ അറിയാവുന്നത് കൊണ്ടാ ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ എന്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ല. അല്ലെങ്കിൽ പാവങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതായിട്ട് നാള് കുറെ ആയല്ലോ. അത് ശരി, ദൈവത്തിനിപ്പോ ചില പക്ഷപാതങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മളെയും പരിഗണിക്കും എപ്പോഴെങ്കിലും. അന്ന് ദൈവത്തിന്റെ പുസ്തകത്തില് തെറ്റുകാരിയായിട്ട് പേര് വരാതിരിക്കാൻ ചേച്ചിയമ്മ ഈ മധുരം കഴിക്കണം. ഇത് സിദ്ധുവേട്ടന് വേണ്ടി മാത്രമുള്ള മധുരമല്ല ചേച്ചിയമ്മ, എനിക്ക് വേണ്ടിയുള്ള മധുരം കൂടിയാ. ഇത് ചേച്ചിയമ്മ വേണ്ടെന്ന് പറയരുത്. നീ പറഞ്ഞുകൊണ്ട് മാത്രം ഞാനിത് കഴിക്കാം. കാരണം മോളെ എനിക്ക് അത്രയ്ക്കിഷ്ടം. മോളെ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. താങ്ക് യു ചേച്ചിയമ്മ.